ഹായ് ഓൾ. ഇന്ന് നമുക്കൊരു ഫസ്റ്റ് ബർത്ത്ഡേ കേക്കാണ് ചെയ്യാനുള്ളത്. കുറച്ചധികം ദൂരം പോകാനുള്ളൊരു കേക്കാണ്. പക്ഷേ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കസ്റ്റമർ ആയതുകൊണ്ട് ഞാൻ ദൂരമൊന്നും കണക്കിലെടുത്തില്ല. ഞാൻ ആ ഓർഡർ അങ്ങ് സ്വീകരിച്ചു. 3 kg വെയിറ്റ് വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രാൻഡ് ആയിട്ട് വേണമെന്ന് കസ്റ്റമറിന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം കട്ട് ചെയ്യാനായിട്ട് 2 ടയർ കേക്കും അല്ലാതെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് കട്ട് പീസ് പേസ്ട്രി പോലെ സ്ക്വയർ കേക്കും ആയിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ 3 kg അത് കുറച്ച് റിസ്ക് ആയതുകൊണ്ട് തന്നെ ഞാനൊരു സജഷൻ പറഞ്ഞു. ഈ 2 ടയർ കേക്കിൽ താഴെയുള്ളത് ഡമ്മി ആക്കി ചെയ്താലോ എന്നൊരു ഓപ്ഷൻ ചോദിച്ചപ്പോൾ അവരതിൽ ഓക്കെ ആയിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സ്ക്വയർ കേക്ക് ഈസി ആയിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ ഫൈനലി അങ്ങനെ തന്നെ ചെയ്യാമെന്ന് കരുതി പിന്നെ തിരഞ്ഞു കണ്ടുപിടിച്ച് ഒരു ഡിസൈൻ ഫൈനലൈസ് ചെയ്തു. ഗ്രേ കളറിലായിരുന്നു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.